നമസ്കാരം. ലോകരാജ്യങ്ങളെ ഒന്നാകെ ഇന്നലെ ഇന്ത്യ ഞെട്ടിച്ചിരിക്കുകയാണ്. 36 ഉപഗ്രഹങ്ങളെ ഇന്നലെ വാണിജ്യ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഒരുമിച്ച് വിക്ഷേപിച്ചിരുന്നു. ഭ്രമണപഥത്തിൽ വളരെ വിജയകരമായി തന്നെ ഇന്നലെ ഇന്ത്യയുടെ വിക്ഷേപണ വാഹനമായ GSLV Mark III എന്ന വാഹനത്തിൽ ഈ 36 ഉപഗ്രഹങ്ങളും അതാത് ഭ്രമണപഥത്തിലേക്ക് ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ചു എന്നതാണ് ലോകത്തെ ഞെട്ടിച്ച സംഗതി. അതായത് ഇന്നലെ രാത്രി ഏതാണ്ട് 12:07 വിക്ഷേപണം റോക്കറ്റ് വിക്ഷേപിച്ചത്. 1:30 എല്ലാ ഉപഗ്രഹങ്ങളും വിജയകരമായി വിക്ഷേപിക്കപ്പെട്ടു. അങ്ങനെ വളരെയധികം സന്തുഷ്ടരായി, വളരെ അഭിമാനത്തോടുകൂടിയാണ് ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയായ ISROയിലെ ശാസ്ത്രജ്ഞർ, പ്രത്യേകിച്ചും ISROയുടെ ചെയർമാൻ ഈ വിജയ പ്രഖ്യാപനം നടത്തിയത്. ഇന്ത്യയുടെ ദീപാവലി ആഘോഷങ്ങൾക്ക് തുടക്കമായി എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ വിക്ഷേപണത്തെക്കുറിച്ച് ഉപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് ഇൻ്റർനെറ്റ് എത്തിക്കുന്ന സാങ്കേതികവിദ്യ, ഇതിനു വേണ്ടിയിട്ടുള്ള ഉപഗ്രഹ വിക്ഷേപണമാണ് നടന്നത്. ISROയുടെ വാണിജ്യ വിക്ഷേപണമാണത്. മറ്റേതെങ്കിലും രാജ്യങ്ങൾക്കോ അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികൾക്കോ വേണ്ടി നടത്തുന്ന വിക്ഷേപണങ്ങളെയാണ് വാണിജ്യ വിക്ഷേപണങ്ങൾ എന്ന് പറയുക. വൺ വെബ് എന്ന ബ്രിട്ടൻ കമ്പനിയാണ് ഇന്ത്യയിൽ ഉപഗ്രഹ ഇൻ്റർനെറ്റ് വിതരണത്തിന് വേണ്ടിയിട്ടുള്ള ലൈസൻസ് ആദ്യമായി നേടിയ കമ്പനി. ഏതാണ്ട് 640 ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് വിന്യസിച്ചുകൊണ്ടാണ് കമ്പനി ഈ സേവനം നൽകുന്നത്. പല രാജ്യങ്ങളിൽ നിന്നായി, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇതിനോടകം തന്നെ 428 ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കമ്പനി എത്തിച്ചു കഴിഞ്ഞു. ഇലോൺ മസ്കിൻ്റെ സ്റ്റാർ ലിങ്കാണ് ഈ മേഖലയിൽ ഒന്നാം കിട കമ്പനി എന്ന് പറയേണ്ടി വരും. ഏതാണ്ട് 2300 ഉപഗ്രഹങ്ങളാണ് ഈ ഉപഗ്രഹ ഇൻ്റർനെറ്റ് സേവനത്തിന് വേണ്ടി കമ്പനി ഒരുക്കിയത്. അതിനെ ഇലോൺ മസ്കിൻ്റെ സ്റ്റാർ ലിങ്കിനൊരു വെല്ലുവിളിയായിട്ടാണ് വൺ വെബ് എന്ന കമ്പനി ഉപഗ്രഹ ഇൻ്റർനെറ്റ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് സേവനം നൽകുന്നത്. അതിനുവേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ 640 ഉപഗ്രഹങ്ങൾ വിന്യസിക്കേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ 428 ഉപഗ്രഹങ്ങൾ വിന്യസിച്ചു കഴിഞ്ഞു. ഇന്ത്യയ്ക്കും അതിൻ്റെ പ്രയോജനങ്ങളുണ്ട്. ഇന്ത്യയിലും ഇത്തരത്തിൽ ഇൻ്റർനെറ്റ് ലഭ്യമാക്കാൻ വൺ വെബിന് കഴിയുമെന്നുള്ളതാണ്. സാധാരണ റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയെയാണ് വൺ വെബ് ഇത്തരം വിക്ഷേപണങ്ങൾക്ക് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഫെബ്രുവരിയോടുകൂടി റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചു. പല യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തി. അതോടുകൂടി ഈ പദ്ധതി അവതാളത്തിലാവുകയായിരുന്നു, അതൊരു പ്രതിസന്ധിയിലാവുകയായിരുന്നു. അവർ ഉടനെ ചിന്തിച്ചത് അമേരിക്കയ്ക്ക് നേരെ തിരിയുകയല്ല, മറിച്ച് ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയെയാണ് അവർ സാധ്യതയായി കണ്ടത്. കാരണം വളരെ ചിലവ് കുറച്ച് തന്നെ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തെത്തിക്കാനുള്ള സാങ്കേതിക വിദ്യ ഇന്ത്യയുടെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ISROയാണ് അവർ അടുത്ത ഓപ്ഷനായി തിരഞ്ഞെടുത്തത്. ISRO ഫെബ്രുവരി, നമുക്കറിയാം ഫെബ്രുവരിയിലാണ് യുദ്ധം ആരംഭിക്കുന്നത്. ഇപ്പോൾ ഈ ഒക്ടോബറിലാണ് വിക്ഷേപണം നടന്നിട്ടുള്ളത്. ഇതിനിടയിലുള്ള വളരെ ചെറിയൊരു സമയം മാത്രമാണ് ISROയ്ക്ക് ലഭിച്ചത്. ഈ കാലഘട്ടം കൊണ്ട് തന്നെ 36 ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കുക എന്ന വെല്ലുവിളി ISRO ധൈര്യസമേതം ഏറ്റെടുത്തു. ആ വെല്ലുവിളിയുടെ വിജയമാണ്, അല്ലെങ്കിൽ ആ ഒരു ദൗത്യത്തിൻ്റെ വിജയമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ആഘോഷിച്ചത്, രാജ്യം ആഘോഷിച്ചത്. ഇത്തരത്തിൽ ഇലോൺ മസ്കിൻ്റെ സ്റ്റാർ ലിങ്ക് എന്ന കമ്പനിയെ, കമ്പനിയോട് മത്സരിക്കുന്ന വൺ വെബ് എന്ന ബ്രിട്ടീഷ് കമ്പനി, ബ്രിട്ടീഷ് കമ്പനിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈ കമ്പനിയാണ് ഇന്ത്യയുടെ ഉപഗ്രഹ ഇൻ്റർനെറ്റ് സേവനത്തിനുള്ള ആദ്യ ലൈസൻസ് നേടുന്നത്. ആ കമ്പനിക്ക് വേണ്ടിയാണ് ISRO കഴിഞ്ഞ ദിവസം ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഈ ഉപഗ്രഹ വിക്ഷേപണങ്ങൾ വാണിജ്യ അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരുന്നത് റഷ്യയാണ്. വളരെ കാലത്തെ ഇന്ത്യയേക്കാൾ വളരെയേറെ ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ വളരെ മുന്നോട്ട് പോയ രാജ്യമാണ് റഷ്യ. ആ റഷ്യയിൽ നിന്നും വളരെ വേഗം തന്നെ ISROയിലേക്ക് ഈ ഉദ്യമം വരുന്നു, ഈ ദൗത്യം ഏറ്റെടുക്കേണ്ടതായി വരുന്നു. ISRO വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ ദൗത്യം ഏറ്റെടുത്ത് വിജയത്തിലെത്തിച്ചിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ പ്രത്യേകത. 36 ഉപഗ്രഹങ്ങൾ ഒരേ റോക്കറ്റിൽ, ഏതാണ്ട് ആകാശത്ത് ദീപാവലി ആഘോഷം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം. അതുകൊണ്ട് തന്നെയാണ് ISRO ചെയർമാൻ ഇത് രാജ്യത്തെ ദീപാവലി ആഘോഷങ്ങൾക്ക് തുടക്കമായി എന്ന രീതിയിൽ പ്രതികരിച്ചത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം, ISRO വാണിജ്യ വിക്ഷേപണം തുടങ്ങിയിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. ISROയുടെ വിക്ഷേപണങ്ങളിൽ, അല്ലെങ്കിൽ വിജയകരമായ വിക്ഷേപണങ്ങളിൽ, ചെലവ് കുറഞ്ഞ വിക്ഷേപണ സാങ്കേതിക വിദ്യയിലെല്ലാം ലോകരാജ്യങ്ങൾക്ക് മതിപ്പുണ്ട്. ഈ വിജയം തീർച്ചയായും ബ്രിട്ടൻ കമ്പനിക്ക് വേണ്ടി, അല്ലെങ്കിൽ ബ്രിട്ടീഷ് കമ്പനിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ഈ വിജയം, ഈ വിക്ഷേപണ വിജയം തീർച്ചയായും
മറ്റു രാജ്യങ്ങൾ അവരുടെ വിക്ഷേപണത്തിന് വേണ്ടി ഇന്ത്യയെ ആശ്രയിക്കാനുള്ള സാധ്യത കൂടുന്നു. ഇന്ത്യയ്ക്ക് ഒരു വലിയ വിപണിയാണ് പുറത്ത് തുറന്നു നൽകിയിട്ടുള്ളത്. വൺ വെബിൻ്റെ തന്നെ ഇനിയും കൂടുതൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുണ്ട്. മാത്രമല്ല ലോകത്തിലെ മറ്റ് ബഹിരാകാശ ഏജൻസികളും ഉപഗ്രഹ വിക്ഷേപണത്തിനായി വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ഉപഗ്രഹ വിക്ഷേപണത്തിനായി ISROയെ ആശ്രയിക്കും എന്നതാണ് ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയ്ക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത് ISROയ്ക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത് വലിയൊരു വിപണിയാണ്. ബഹിരാകാശ ശാസ്ത്ര രംഗത്ത് ഉപഗ്രഹങ്ങൾ കൃത്യമായ ഉപഗ്രഹ ഭ്രമണപഥത്തിൽ വിക്ഷേപിക്കുന്നതിനുള്ള ഒരു വലിയ വിപണിയാണ് ഇന്ത്യയ്ക്ക് മുന്നിൽ തുറന്നു കിട്ടിയിരിക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ ഇന്ത്യയ്ക്കതൊരു വലിയ സാധ്യതയും കൂടിയാണ്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.